Namaskaram, Network News of Rileke, Swagadam. Payyanur Ramandalil, Yuvadi Admahate Cheda Sambhavatil, Yuvadi Uda Bhartava Rashidine, Payyanur Police, Arrest Jedo. Admahatya Prerena, Garhika Pedanam Todenya, Vagupukal Chumatiana, Yale, Arrest Jeda. Payyanur Ramandalil, Tendumasangal Kamunbairuno, Vadakumbada Swadeshinia, Shamila, Bartur Grihatil, Tungi Marichada. Shamili Ude Admahatika Karanam, Bartava Rashidin de Pedana Manana, Yuvadi Ude Bendukal, Anutane, Aro Bichirino. Bartav in the Pedanate Kurcha, Yuvadi Ude Admahatia Kurpilum, Sujanagal, Undairino. Shamila Admahatia Cheda Dode, Olville Poya Rashida, Sahodriude, Kalikadaville Vitil, Rekasima, Tamasichu Verna the Nidayana. Payyanur DYSP, K.E. Premachandrinte, Nedarthulula Sangham, Iale, Arrestu Cheythathu. Garhika Pedanam, Admahatya Prerana, Todenya, Vagupukal Charthiana, Iale, Arrestu Cheythirikkunnathu. News Bureau, Payyanur. Online Padanathinide, Prayapurthiyakatha Penkuttikku, Mobile Phoneil, Ashleela Drishyangal, Aichu Kodutha, Yuvavinethire, Pokso Case. Ezhiloda Purachcheriyile, PV Sudheeshinethireyanu, Pariyaram Police, Pokso Niyama Prakaram, Case Eduthathu. Vivaham Karikyam in the Paranya Prelobi Pitcher, Pradi Randairithi Irubadi April Mudel. E. Karinya May Masam Vareula Kale Alavil, Nirendaram, Aslila Video Gul Aikugim. Pengutude Nagna Video Drishangal, Kaikalakugim Chedu. Tudarna, Nirendaram Shalim Cheugi Ayrno Venana, Pengutude Paradi. Ikarium Penguti Vitugar Oda Paranyadne Tudarna. Child Lenil Paradi Nalgugi Ayrno. Child Len Viveramarichatne Tudarnana, Pengutude Muri Rekapedutia Pariyaram Police, Pokso Niyama Pragaram, Case Edutha Pradisudishine, SIKK Tambanam Sankavum, Arrestu Cheythu, Kodathiyil Hajaraki, News Bureau, Pilattara. COVID-19 Test Positivity Niraka, 18% Adigamayathinal, Triple Lockdown Prakyapicha, Ramandali Grama Panchayath. Orazhathe TPR Nirakkine Adisthanapeduthi. Out of the Matrame, triple lockdown to Derimo in Nula Kariti, Tirimanamundago. Avishis Athanangal Vilpan and Adatuna Stabanangal Matramana, Turanu Pravartikunada. Avishis service in I Prakhyabija, Officugal, Stabanangal, Iniva. Covid Manadandangal Karshanamai Palichana, Pravartanam Nadatunada. Autoriksha Adakamula Vahanangalka, Niratilirangunadina, Vilakunda. Ella with the Kaiga Vinodangalum, Kudicherlugulum, Paribadigulum, Niro the Chitunda. അത്യാവശ്യ ഘട്ടങ്ങളിൽ പുറത്തിറങ്ങുന്നവർക്ക് മതിയായ രേഖകൾ സഹിതം യാത്ര ചെയ്യാൻ അനുമതിയുണ്ട് പഞ്ചായത്തിലെ 5 8 9 വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട് 11 കോവിഡ് മരണങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് രണ്ടു പേർ ഗുരുതരാവസ്ഥയിൽ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് വരുന്ന ഒരാഴ്ചത്തെ ടിപിആർ നിരക്കിനെ അടിസ്ഥാനപ്പെടുത്തി അടുത്ത ബുധനാഴ്ച മാത്രമേ Triple lockdown Tudranamo in the Karium, Tirumaniku Gayulu, Adinal, Ella Vipagam Jenningalum, Marganar Deshingal, Karshanamai, Palikanamena, Panjaita Tikradarum, Aroge Vagupum, Polisum, Pudu Jenningaloda, Apirtichu, News Bureau, Payyanur. Deshe Pada Vikasanam, Samiba Bhaviltane, Yadhartimago. Payyanur bypass or Munada, Etum Adunigamai Ridilum, Pregrithi Sauhardomai. Predesite Velatin de Urka Tarasapada Dirikan. 4 kilometer nulil, 13 kalungukalana, Nermikuga. Payyanurum Taliparambum Kannurum Adakam, 3 bypass roadukalana, Kannur Jillayile, Desiyapada Vigasanathil, Undavuka. Idil Payyanur bypass orungunnathu, Thikachum Adhunika Reethiyilum, Prakruthi Sauhardapoornavumayana. 4 kilometer nulil thanne, 13 kalungukalana, ivide Nermikuga. Pradeshathe Vellathinte Ozhukku Thadassappedathirikkuvanana, 13 sthalangalil, Itharathil Kalungukal Nirmikkunnathu. പഴയ വില്ലേജ് ഓഫീസ് സമീപത്തു നിന്ന് തുടങ്ങി എടാട്ട ദേശീയ പാതയോട് ചേരുന്നതാണ് പയ്യന്നൂർ ബൈപ്പാസ് പെരുമ്പ ടൗണിനെ പൂർണ്ണമായും ഒഴിവാക്കി കിഴക്കു ഭാഗത്തുകൂടി ജനവാസം തീരെ കുറഞ്ഞ കേന്ദ്രങ്ങളിലൂടെയാണ് ഇത് കടന്നുപോകുന്നതും ഈ ബൈപ്പാസിന് 3.82 കിലോമീറ്ററാണ് ദൂരമുള്ളത് കണ്ടോത്ത് ചെറുപുഴ റോഡിൽ വാഹനങ്ങൾ കടന്നുപോകാൻ 24 മീറ്റർ വീതിയിൽ അടിപ്പാത നിർമ്മിക്കുന്നുണ്ട് പെരുമ്പപ്പുഴയിൽ 105 മീറ്റർ നീളമുള്ള 6 വരി പാലമാണ് നിർമ്മിക്കുക എടാട്ടെ ശാന്തി സിനിമ തിയേറ്റർ സമീപത്ത് വച്ച് നിലവിലുള്ള ദേശീയ പാതയോടാണ് ബൈപ്പാസ് ചിന്ന് ചേരുക എടാട്ട് 24 മീറ്റർ വീതിയുള്ള അടിപ്പാതയും നിർമ്മിക്കുന്നുണ്ട് കരിവെള്ളൂരിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് മുൻപിൽ 12 മീറ്റർ വീതിയിലാണ് അടിപ്പാത നിർമ്മിക്കുക ഓണക്കുന്നിലും അടിപ്പാതയുണ്ട് പാലത്തരപ്പുഴയിൽ പുതിയ 6 വരി പാലം കൂടി നിർമ്മിക്കും
വെള്ളൂർ കോട്ടണച്ചേരി ക്ഷേത്ര പരിസരത്ത് ചെറിയ അടിപ്പാതയുണ്ട്. ഏഴിലോടും ഇത്തരത്തിൽ ഒരടിപ്പാതയുണ്ടാകും. പിലാത്തറ പമ്പിന് സമീപം കെ എസ് ടി പി റോഡ് ജംഗ്ഷനിൽ ജില്ലയുടെ വടക്കൻ മേഖലയിലെ 70 മീറ്റർ നീളമുള്ള ആദ്യ ഫ്ലൈഓവർ നിർമ്മിക്കും. പിലാത്തറ ജംഗ്ഷനിൽ 24 മീറ്റർ വീതിയുള്ള അടിപ്പാതയുണ്ട്. വിളയാങ്കോട് LP സ്കൂളിന് മുന്നിൽ 12 മീറ്റർ വീതിയുള്ള അടിപ്പാത നിർമ്മിക്കും. പരിയാരം ആയുർവേദ മെഡിക്കൽ കോളേജിന് മുന്നിൽ ചെറിയ പാലവും 12 മീറ്റർ വീതിയുള്ള അടിപ്പാതയും ഉണ്ടാകും. പയ്യാരം മെഡിക്കൽ കോളേജിന് സമീപമുള്ള വളവുകൾ നികത്താൻ  840 മീറ്റർ പുതിയ പാത നിർമ്മിക്കും. മെഡിക്കൽ കോളേജ് കവാടത്തിന് മുന്നിൽ 70 മീറ്റർ നീളമുള്ള ഫ്ലൈഓവറും നിർമ്മിക്കും. ഒരു നാടിന്റെ വികസനം അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ സാധ്യമാകുന്നത് അവിടുത്തെ ഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുമ്പോൾ തന്നെയാണ്. ഇവിടെ ദേശീയപാത വികസനം ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റെടുത്ത സ്ഥലങ്ങളിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയും കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയുമൊക്കെ ദ്രുതഗതിയിലാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ. ഈ വർഷത്തെ ലയൺസ് ക്ലബ്ബ് മാധ്യമ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. മികച്ച ദൃശ്യമാധ്യമ പ്രവർത്തകനുള്ള പുരസ്കാരം കൈരളി TV മലബാർ മേഖലാ മേധാവി PV കുട്ടൻ ഏറ്റുവാങ്ങി. വിവിധ അന്വേഷണാത്മക റിപ്പോർട്ടുകൾ പരിഗണിച്ചാണ് PV കുട്ടനെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്. 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. കണ്ണൂരിൽ നടന്ന ചടങ്ങിൽ ലയൺസ് ഗവർണർ ഡോക്ടർ OV സനൽ അവാർഡ് സമ്മാനിച്ചു. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ദേശീയ ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഓഫീസുകൾക്ക് മുൻപിൽ നിൽപ്പ് സമരം നടത്തി. പയ്യന്നൂരിൽ INDUC ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് AP നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ചുമട്ടുതൊഴിലാളികൾക്ക് കോവിഡ് ആനുകൂല്യമായി 5,000 രൂപ ഗ്രാന്റ് അനുവദിക്കുക, 10,000 രൂപ പലിശരഹിത ലോൺ അനുവദിക്കുക, ചുമട്ടുതൊഴിലാളികളെ ESI ഉൾപ്പെടുത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ദേശീയ ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഓഫീസുകൾക്ക് മുൻപിൽ നിൽപ്പ് സമരം നടത്തി. പയ്യന്നൂരിൽ INDUC ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് AP നാരായണൻ സമരം ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ കലാപകലുഷിതമായ രാഷ്ട്രീയ സാഹചര്യം, അതുമാത്രമല്ല നമ്മുടെ പ്രിയപ്പെട്ട കഴിഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ വധഭീഷണി മുഴക്കിയിരിക്കുന്നു. ആകാശ നെല്ലിങ്കേരി അല്ലെങ്കിൽ കൊടിസുനിയോ കിർമാണി മനോജോ EP ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളാണ് എന്ന് സംശയിക്കപ്പെടുകയാണ്. അഡ്വക്കേറ്റ് DK ഗോപിനാഥ്, പിലാക്കൽ അശോകൻ, PP ബാലൻ, GGE നാരായണൻ, വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, പയ്യന്നൂർ. കുളപ്പുറം വായനശാലാൻ ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരെയും ആരോഗ്യ സന്നദ്ധ പ്രവർത്തകരെയും ആദരിച്ചു. കുളപ്പുറം വായനശാലയിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ഡോക്ടർമാരെ ആദരിച്ചു. സ്ത്രീ ശാക്തീകരണത്തിൽ ഒരു മാതൃകയാണ് കുളപ്പുറം വായനശാല. ഞാൻ തന്നെ കഴിഞ്ഞ തവണ ഒരു ഓൺലൈൻ പരിപാടിയിൽ ഞാൻ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് തുടർന്ന് പോകണം. ഒരു അസാധാരണമായ ജീവിത സാഹചര്യം നമുക്കുണ്ട് കൊറോണ കാരണം. ഈ ഒരു സാഹചര്യം അതിവേഗം മറികടക്കാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടത്തിലാണ് നമ്മളെല്ലാം. ഡെങ്കി കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ മുന്നണി പോരാളികളായി പ്രവർത്തിച്ച മാതൃക ആരോഗ്യ ഗ്രാമം ഫെസിലിറ്റേറ്റർമാർക്ക് ഡോക്ടർമാരുടെ ഉപഹാര സമർപ്പണവും വായനശാലയുടെ സ്വീകരണവും നടന്നു. ചടങ്ങിൽ കുളപ്പുറം വായനശാല പ്രസിഡന്റ് മനോജ്കുമാർ VV അധ്യക്ഷത വഹിച്ചു. ഡോക്ടർമാർക്ക് കുളപ്പുറം വായനശാലയുടെ ആദരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ നൽകി. കണ്ണൂർ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ S ഗോപകുമാർ വൈദ്യം, സമൂഹം, രോഗം എന്ന വിഷയത്തിൽ ഡോക്ടേഴ്സ് ദിന സന്ദേശം നൽകി. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ സെക്രട്ടറി PP ബാബു, ഡോക്ടർ PM മനു, VV ചന്ദ്രശേഖരൻ മാസ്റ്റർ, രാകേഷ് TT തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, പിലാത്തറ. കരിവെള്ളൂർ AV സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സമ്പൂർണ്ണ ഡിജിറ്റൽ പ്രഖ്യാപനം നടന്നു. TI മധുസൂദനൻ MLA ഉദ്ഘാടനം ചെയ്തു. പ്ലസ് ടുവിലെ കുട്ടിക്ക് ഒരു കുട്ടിക്കാണ് ആരെയും അറിയിക്കാനും പോയില്ല, മറ്റു കുട്ടികളും പറഞ്ഞില്ല, ആ കുട്ടി ആരോടും പറഞ്ഞില്ല. പക്ഷെ ആ കുട്ടിക്ക് ഇല്ലാത്ത വിവരം കൂടെ പഠിക്കുന്നവർക്കറിയാം. അവരെന്തെങ്കിലും അവരുടെ സ്വകാര്യം അവരെല്ലാം അവരുടെ ചെറിയ ചെറിയ
കയ്യിലുള്ള പൈസ വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കാശൊക്കെ വെച്ചു അവരത് വാങ്ങി ആരോടും പറയാതെ രഹസ്യമായിട്ട്. സമ്പൂർണ്ണ ഡിജിറ്റൽ പ്രഖ്യാപനത്തോടൊപ്പം പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ഹെഡ്മാസ്റ്റർ പി കെ ഭരതൻ, സ്കൂൾ അധ്യാപകർ, പി ടി എ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ കരിവള്ളൂർ. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കുളപ്പുറം സൗത്ത് വെസ്റ്റ് യൂണിറ്റുകളുടെയും കുളപ്പുറം വായനശാല ഗ്രന്ഥാലയത്തിന്റെയും ആഭിമുഖ്യത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം നിർവഹിച്ചു. 30 സെന്റ് സ്ഥലത്ത് പയർ, പച്ചമുളക്, വെണ്ട തുടങ്ങിയ പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കുളപ്പുറം സൗത്ത് വെസ്റ്റ് യൂണിറ്റുകളുടെയും കുളപ്പുറം വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് പച്ചക്കറി കൃഷി ഒരുക്കുന്നത്. നടീൽ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. എം വി പ്രീതി, സുനിത രാജേഷ്, പി പ്രീത തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്തറ. കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ പഠന സൗകര്യമൊരുക്കിയതിന്റെ പ്രഖ്യാപനം നടന്നു. ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. പഞ്ചായത്ത് തല പ്രഖ്യാപനവും ദുരിതാശ്വാസ നിധി ഏറ്റുവാങ്ങലും ടി ഐ മധുസൂദനൻ എം എൽ എ നിർവഹിച്ചു. മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ പഠന സൗകര്യം ഒരുക്കിയിട്ടുള്ള പ്രഖ്യാപനം നിങ്ങളെല്ലാം സാക്ഷി നിർത്തി ഇവിടെ നടത്തുന്നു. അത് സഹകരിച്ചിട്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നിങ്ങളിത് പ്രഖ്യാപിക്കുന്നതോട് കൂടി ഒരാഴ്ചക്കുള്ളിൽ പഞ്ചായത്ത് സെക്രട്ടറി വി പി സന്തോഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വി അപ്പുകുട്ടൻ, സി ബാലകൃഷ്ണൻ, പി ശ്യാമള, എ ഷീജ, കെ സി പ്രകാശൻ, കെ വി വിനയകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ കരിവെള്ളൂർ. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പയ്യന്നൂർ സൗത്ത് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീധന പീഡനങ്ങൾക്കെതിരെ പ്രതിഷേധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി സാധിക്കാറില്ലായിരുന്നു ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ നമ്മുടെ കുട്ടികളുടെ കലാപരമായ കഴിവുകളെ സ്ത്രീധന പീഡനങ്ങൾക്കെതിരെ നടന്ന പ്രതിഷേധ ക്യാമ്പയിനോടനുബന്ധിച്ച് ജൂൺ 1 സർവ്വദേശീയ ശിശുദിനത്തിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച 102 കുട്ടികൾക്ക് സമ്മാന വിതരണവും നടന്നു. കെ ശ്യാമള, ടി വി ഷീബ, ബീന കെ, രജിത പി, ഭാനുമതി കെയു തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. മാത്തിൽ ലേൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചു. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കാങ്കോൽ ആലപ്പടുമ്പ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ കോമ്പൌണ്ടിലാണ് തൈകൾ വച്ചുപിടിപ്പിച്ചത്. വാർഡ് മെമ്പർമാരായ പങ്കജാക്ഷൻ, ശീതള, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഓംകാർ നാഥ്, മാത്തിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജയകൃഷ്ണൻ വി, ഫാദർ ടോണി കോഴിമണ്ണിൽ, ലയൺസ് ക്ലബ്ബ് സോൺ ചെയർപേഴ്സൺ ശ്രീഹരി കെ പി, ഐ പി പി മധു പി, ചാർട്ടർ പ്രസിഡന്റ് വിജയകുമാർ വി കെ, ജോയിന്റ് സെക്രട്ടറി പ്രവീൺ കുമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവ് ടി എം, മാത്തിൽ ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി പവിത്രൻ യു, ട്രഷറർ വിമലേഷ് കെ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കരിവെള്ളൂർ. പുറച്ചേരി കേശവതീരം ആയുർവേദ ഗ്രാമത്തിൽ ആയുർവേദ പ്രസവാനന്തര ചികിത്സ പരിചരണ സെന്റർ ജനനി തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. പുറച്ചേരി കേശവതീരം ആയുർവേദ ഗ്രാമത്തിൽ ആയുർവേദ പ്രസവാനന്തര ചികിത്സാ പരിചരണ സെന്റർ ജനനി തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയാണ് ഉദ്ഘാടനം ചെയ്തത്. പ്രസവശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന ക്ഷീണവും മറ്റ് അസ്വസ്ഥതകളും മാറ്റിയെടുക്കാനായാണ് ജനനി പ്രവർത്തനമാരംഭിച്ചത്. ആ സമയങ്ങളിൽ സ്ത്രീകൾക്ക് ശരിയായ പരിചരണങ്ങൾ നൽകിയില്ലെങ്കിൽ നീണ്ടു നിൽക്കുന്ന നടുവേദന അടക്കമുള്ള അസ്വസ്ഥതകളാകും അനുഭവിക്കേണ്ടി വരിക. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് പരിചരണങ്ങൾ നൽകാനായി ജനനി പ്രവർത്തനമാരംഭിച്ചത്. ചെറുതാഴം പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി വി ഉണ്ണികൃഷ്ണൻ, വാർഡ് അംഗം കെ ശശിധരൻ, മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ കേശവൻ വിദിരമന, ഡോക്ടർ അശ്വതി വിദിരമന, വിദിരമന വിഷ്ണു നമ്പൂതിരി തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്തറ. പൊതുജലാശയങ്ങളിലെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി
ഉൾനാടൻ പൊതുജലാശയങ്ങളിലെ മത്സ്യവിത്ത് നിക്ഷേപിക്കൽ പരിപാടിയുടെ ഉദ്ഘാടനം കവ്വായിപ്പുഴയിൽ നടന്നു. ഭൂമിയിൻ വിത്ത് നിക്ഷേപിച്ചുകൊണ്ട് പയ്യന്നൂർ MLA TA മധുസൂദനൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സർക്കാർ, മത്സ്യവകുപ്പ്, മത്സ്യ കർഷക വികസന ഏജൻസി, പയ്യന്നൂർ നഗരസഭ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജലമലിനീകരണം, ആവാസ വ്യവസ്ഥയിലുണ്ടായ മാറ്റം, കാലാവസ്ഥാ വ്യതിയാനം, അമിതമായ ചൂഷണം എന്നീ കാരണങ്ങളാൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഉൾനാടൻ മത്സ്യബന്ധനവുമായി ജീവിക്കുന്ന ആളുകളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉൾനാടൻ പൊതുജലാശയങ്ങളിൽ മത്സ്യവിത്ത് നിക്ഷേപിക്കുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. മത്സ്യസമ്പത്തിന്റെ സംരക്ഷണവും പരിപാലനവും ഉറപ്പുവരുത്തുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി കൂടുതൽ ജനകീയമാക്കുന്നതിന് ഫിഷറീസ് മാനേജ്മെന്റ് കൌൺസിലുകൾ രൂപീകരിച്ച് തുടർച്ചയായുള്ള മത്സ്യവിത്ത് നിക്ഷേപം നടത്തുകയാണ് ചെയ്യുന്നത്. പയ്യന്നൂർ നഗരസഭയിലെ പെരുമ്പപ്പുഴയുടെ ഭാഗമായ കൗവായ്പുഴയിലാണ് ഭൂമിയിൻ വിത്ത് നിക്ഷേപം നടത്തി മത്സ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ മത്സ്യ കർഷക വികസന ഏജൻസിയുടെ സഹകരണത്തോടുകൂടി പദ്ധതി നടപ്പിലാക്കുന്നത്. കൗവായ് പ്രദേശം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മത്സ്യ തൊഴിലാളികൾ ഉണ്ടായിരുന്ന പ്രദേശം ഞാൻ പറയുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ ചെറുപ്പം മുതൽ വരുമ്പോൾ അറിയുന്ന ഏറെ പ്രിയപ്പെട്ടവരെന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകളാണ്. അവര് ഇവിടുത്തെ ഒരു കടലിൽ മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള വളരെ വിശാലമായിട്ടുള്ള മേഖലകളിൽ ഇവിടെ മത്സ്യമുണ്ടോ അവിടെ നമ്മുടെ തൊഴിലാളികളെത്തി ആ മത്സ്യം പിടിക്കുന്ന ഒരു നിലയിലുള്ള ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മാർഗമായി. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ CJ, കൌൺസിലർ നസീമയെ, കണ്ണൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷൈനി CK, ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ TR രാജേഷ് എന്നിവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. KPSTA മാടായി ഉപജില്ലാ കമ്മിറ്റി പുന്നച്ചേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് കോവിഡ് പ്രതിരോധ ഉപകരണങ്ങൾ നൽകി. KPSTA ജില്ലാ സെക്രട്ടറി V മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. KPSTA മാടായി ഉപജില്ലാ കമ്മിറ്റി പുന്നച്ചേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിനും ചെറുകുന്നത്തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിനും കോവിഡ് സുരക്ഷാ ഉപകരണങ്ങൾ നൽകി. KPSTA ജില്ലാ സെക്രട്ടറി V മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. ഇതിന്റെ ഭാഗമായി ജില്ലാ ആശുപത്രിക്ക് കഴിഞ്ഞ ആഴ്ച 7 ലക്ഷം രൂപയുടെ വെന്റിലേറ്റർ KPSTA കണ്ണൂർ ജില്ലാ കമ്മിറ്റി ബഹുമാനപ്പെട്ട കേസുദാൻ എംപിയുടെ നേതൃത്വത്തിൽ നൽകിയുണ്ടായി. ഡോക്ടർ സജ്ന ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. കെ റീന അധ്യക്ഷത വഹിച്ചു. VV പ്രകാശൻ, VP ജ്യോതിലക്ഷ്മി, N രാമചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി. പയ്യന്നൂർ SM ഫയർ സിസ്റ്റം അധികൃതർ KRMU പയ്യന്നൂർ മേഖലാ കമ്മിറ്റി അംഗങ്ങൾക്ക് മെഡിക്കൽ കിറ്റുകൾ വിതരണം ചെയ്തു. സ്ഥാപനയുടമ സൂരജിൽ നിന്നും ജില്ലാ സെക്രട്ടറി പീറ്റർ ഏഴിമല കിറ്റ് ഏറ്റുവാങ്ങി. ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് അനുദിനം ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള വസ്തുക്കളാണ് മെഡിക്കൽ കിറ്റായിട്ട് SM ഫയർ സിസ്റ്റം ഞങ്ങൾക്കായി സംഭാവന ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ വേറെ ഒന്നും പറയാനില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ കൂടുതൽ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളെ സഹായിച്ച SM ഫയർ സിസ്റ്റത്തിനും അതിൻ്റെ ജീവനാഡിയായ സൂരജിനും KRMU കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. കോവിഡ് പ്രതിരോധ രംഗത്തെ മുന്നണി പോരാളികളായ മാധ്യമപ്രവർത്തകർക്ക് പയ്യന്നൂർ MSM ഫയർ സിസ്റ്റം അധികൃതർ പ്രതിരോധ സാമഗ്രികൾ നൽകി. പയ്യന്നൂർ പോലീസ് സ്റ്റേഷന് എതിർവശം സ്ഥിതി ചെയ്യുന്ന MSM ഫയർ സിസ്റ്റത്തിന്റെ ഓഫീസിൽ നടന്ന ചടങ്ങിൽ സ്ഥാപന ഉടമ സൂരജിൽ നിന്നും കേരള റിപ്പോർട്ടേഴ്സ് ആൻഡ് മീഡിയ പേഴ്സൺസ് യൂണിയൻ ജില്ലാ സെക്രട്ടറി പീറ്റർ ഏഴിമല പ്രതിരോധ കിറ്റ് ഏറ്റുവാങ്ങി. KRMU അംഗങ്ങളായ ബിനിഷ, പ്രസാദ്, രജീഷ് കുളങ്ങര, പ്രജിത്ത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. വയലപ്ര യുവജന വായനശാല വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠനത്തിനായി ഉപകരണങ്ങൾ നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം CP ഷിജു ഉദ്ഘാടനം നിർവഹിച്ചു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് നാം ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായും മൊബൈൽ അതുപോലെ തന്നെ ടെലിവിഷൻ അല്ലെങ്കിൽ ആധുനിക സാങ്കേതിക വിദ്യ ഇല്ലാത്തൊരു വിദ്യാഭ്യാസ മേഖല നമുക്കിത് സ്വപ്നം കാണാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് മുഴുവൻ കുട്ടികളിലും, ഇത് കേവലമായി നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല ആദിവാസി മേഖലകളിലും അതുപോലെ തന്നെ ടെലിവിഷൻ നെറ്റ്വർക്കുകളൊന്നും എത്തിച്ചേരാത്ത, ഇന്റർനെറ്റ് സൗകര്യമില്ലാത്ത എല്ലാ മേഖലകളിലേക്കും നമ്മളിപ്പോൾ കടന്നു പോവാം. SK വിനോദ്, EP ഹേമചന്ദ്രൻ, M രാമചന്ദ്രൻ, ഗീത ടീച്ചർ, മദർ PTA പ്രസിഡന്റ് K പ്രീത എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി. സ്ത്രീധനത്തിനും സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമണത്തിനുമെതിരായി നടക്കുന്ന പ്രചരണത്തിന്റെ ഭാഗമായി KCB വർക്കേഴ്സ് അസോസിയേഷൻ CATU പയ്യന്നൂർ ഡിവിഷൻ വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളി സദസ് സംഘടിപ്പിച്ചു.
സ്ത്രീദിനത്തിനെതിരായി സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണത്തിനെതിരായി ലിംഗസമത്വത്തിനായി നടക്കുന്ന പ്രചാരണത്തിന്റെ ഭാഗമായി KCB വർക്കേഴ്സ് അസോസിയേഷൻ CATU പയ്യന്നൂർ ഡിവിഷൻ വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളി സദ് സംഘടിപ്പിച്ചു. AIDWA പയ്യന്നൂർ ഏരിയ സെക്രട്ടറി P ശ്യാമള ഉദ്ഘാടനം ചെയ്തു. ബിന്ദു PR അധ്യക്ഷത വഹിച്ചു. നീതികൃഷ്ണ, രാജേഷ് കുമാർ M, സുധീർ K, മനോജ് കുമാർ K, ജയചന്ദ്രൻ PV, സീമ P എന്നിവർ സംസാരിച്ചു. കണ്ണപുരം റോട്ടറിയുടെ നേതൃത്വത്തിൽ ആദരവ് പരിപാടി നടന്നു. ചെറുകുന്ന് തറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് KRathi ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണപുരം റോട്ടറിയുടെ ചാർട്ടർ മെമ്പറായ ഡോക്ടർ TM മുരളീധരൻ, ആയുർവേദ ചികിത്സകനായ P യോഗിൻ, ഗവൺമെന്റ് സർവീസിലുള്ള പ്രമുഖ ഡോക്ടർമാരായ ഡോക്ടർ വസു ആനന്ദ്, ഡോക്ടർ അമൂല്യ ഭാർഗവൻ, സജ്ന സെയ്ദ് എന്നിവരെ പൊന്നാടിയും ഉപഹാരവും നൽകി ആദരിച്ചു. റോട്ടറി മുൻ പ്രസിഡന്റ് നികേഷ് കാക്കാമണി അധ്യക്ഷത വഹിച്ചു. അമ്പലം റോഡ് FHSCയിൽ സീനിയർ റോട്ടേറിയൻ MB വിജയൻ ഡോക്ടർ വസു ആനന്ദിനെ പൊന്നാടി അണിയിച്ചു. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് KRathi ഉപഹാര സമർപ്പണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ TV വിദ്യ, AC രാജൻ, CC അബ്ദുൾ സലാം, സെക്രട്ടറി PP സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.